ഈ സെഷനിൽ നമ്മൾ പഠിക്കാൻ പോകുന്ന യൂറിൻ ഫോർമേഷൻ, ഹൗ ഇറ്റ് ഒക്കേഴ്സ് ഇൻ ഡിഫറെൻറ്റ് പാർട്സ് ഓഫ് ദ കിഡ്നി ട്യൂബ്യൂൾ, കിഡ്നി ട്യൂബ്യൂളിൻ്റെ ഡിഫറെൻറ്റ് പാർട്സിൽ യൂറിൻ ഫോർമേഷൻ എങ്ങനെയാണ് നടക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു നെഫ്രോൺ ഫംഗ്ഷൻ ചെയ്യുന്നതെന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ കഴിഞ്ഞ സെഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ദ ഗ്ലോമറുലർ റീജിയൻ വേർ ദ മാക്സിമം ഫിൽട്രേഷൻ ഒക്കേഴ്സ്, ദാറ്റ് ഈസ് ദ അൾട്രാ ഫിൽട്രേഷൻ. നമുക്കറിയാം വുമൻസ് ക്യാപ്സ്യൂളും അതുപോലെ ഗ്ലോമറുലസും കൂടി പറയുന്ന പേരാണ് റീനൽ കോർപ്പസിൽ, അല്ലെങ്കിൽ മാൽപീജിയൻ ബോഡി എന്ന് പറയും അല്ലെ. സോ ഹിയോ ദിസ് റീനൽ കോർപ്പസിൽ വേർ ദ അൾട്രാ ഫിൽട്രേഷൻ ഇറ്റ് ഒക്കേഴ്സ്. അൾട്രാ ഫിൽട്രേഷൻ നടക്കുന്നത് റീനൽ കോർപ്പസിൽ റീജിയനിലാണ്. അൾട്രാ ഫിൽട്രേഷൻ ഒക്കേഴ്സ് ഇൻ ദ റീനൽ കോർപ്പസിൽ റീജിയൻ. മാക്സിമം ഫിൽട്രേഷൻ ഇറ്റ് ഒക്കേഴ്സ് ഇൻ ദിസ് റീജിയൻ ബിക്കോസ് here one squeezing pressure is occurred in this region where plasma except the protein everything it will be filtered to the woman's capsule. നമ്മൾ പഠിച്ചു. അപ്പോൾ ആ ഫിൽട്രേഷൻ റേറ്റ് എന്ന് പറയുന്നത് ഏകദേശം 1100 to 1200 ml of blood will be filtered per minute. 1100 to 1200 ml of blood per minute it will be filtered. സോ ഹിയോ നമുക്കറിയാം നമ്മുടെ ഹാർട്ട് പമ്പ് ചെയ്യുന്ന ബ്ലഡിൻ്റെ ഒരു മിനിറ്റിൽ നമ്മുടെ ഹാർട്ട് പമ്പ് ചെയ്യുന്ന ബ്ലഡിൻ്റെ അഞ്ചിലൊന്ന് ഒരു മിനിറ്റും കൊണ്ട് കിഡ്നി ഫിൽട്ടർ ചെയ്ത് തീർക്കും അല്ലേ. നമുക്കറിയാം 5040 ml ബ്ലഡാണ് കാർഡിയാക് ഔട്ട്പുട്ട് എന്ന് പറയുന്നത്, ഒരു മിനിറ്റിൽ നമ്മുടെ ഹാർട്ട് പമ്പ് ചെയ്യുന്ന ബ്ലഡ്. അതിൻ്റെ അഞ്ചിലൊന്നിൽ കൂടുതലുണ്ട് ഇത് ശരിക്കും പറഞ്ഞാൽ 1100 to 1200 ml ഓഫ് ബ്ലഡ് വിൽ ബി ഫിൽറ്റേർഡ് ഇൻ ആൻ അൾട്രാ ഫിൽട്രേഷൻ. ഇങ്ങനെ അൾട്രാ ഫിൽട്രേഷൻ നടക്കുന്നത് here we can see the filtrate it is coming through the woman's capsule podocyte. ആ filtrate അതിനകത്ത് എന്തൊക്കെയാ ഉള്ളതെന്ന് വെച്ചാൽ the filtrate contain plasma except its proteins. ബാക്കി എല്ലാം കാണും എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഗ്ലൂക്കോസ് ഉണ്ടാവും, അമിനോ ആസിഡ് ഉണ്ടാവും, ഇലക്ട്രോലൈറ്റ്സ് ഉണ്ടാവും, ഇതെല്ലാം ഉണ്ടാവും എന്തിൻ്റെ ഉള്ളിൽ, ആ ഫിൽട്രേറ്റിൻ്റെ ഉള്ളിൽ. ഫിൽട്രേറ്റ് എന്ന് പറയുന്നത് എന്താണ്, ആ ബ്ലഡ് ക്യാപ്പിലറിയിൽ നിന്ന് ഊർന്ന് വെള്ളമായിട്ട് പോരുന്ന ആ ഭാഗമാണ് ഫിൽട്രേറ്റ് എന്ന് പറയുന്നത്. ഫിൽട്രേറ്റ് ആണ് ഏതിൽ കൂടെ പാസ് ചെയ്യുന്നത്, റീനൽ ട്യൂബ്യൂളിൽ കൂടെ പാസ് ചെയ്യുന്നത് കേട്ടോ. സോ ഹിയർ ഇഫ് ദിസ് ഈസ് ദ റേറ്റ് ഓഫ് ദ ഫിൽട്രേഷൻ, 1100 to 1200 ml ഓഫ് ബ്ലഡ് ഇഫ് ഇറ്റ് ഈസ് ഫിൽറ്റേർഡ് ത്രൂ ദിസ് അൾട്രാ ഫിൽട്രേഷൻ, we will produce 125 ml of filtrate per minute. 125 ml of filtrate per minute will be produced in 125 ml filtrate is produced per minute. So per day we will get 180 liter of filtrate. 180 liter per day filtrate it will be formed. എന്ന് പറഞ്ഞാൽ ഈ ഫിൽട്രേറ്റ് അല്ലേ അവസാനം ഇങ്ങോട്ട് വന്ന് ചേരുന്നേ കളക്റ്റിംഗ് ടാങ്കിലേക്ക് വന്ന് ചേരുന്നേ. അപ്പൊ നമുക്കറിയാം ഏകദേശം 180 liter ഓഫ് യൂറിൻ നമ്മുടെ ബോഡിയിൽ ആകെ ഉള്ളത് ഈ വളരെ കുറച്ച് ബ്ലഡ്, അതായത് 5 liter ബ്ലഡ് അത്രയൊക്കെ ഉള്ളൂ. അതിൻ്റെ കൂടെ അതിൻ്റെ എത്രയോ ഇരട്ടിയാണ് 180 liter ഓഫ് യൂറിൻ എന്ന് പറയുന്നത്. അത്ര എലിമിനേറ്റ് ചെയ്ത് പോരുക എന്ന് പറഞ്ഞാൽ പോസിബിൾ ആണോ? ഇറ്റ് ഈസ് നോട്ട് പോസിബിൾ റൈറ്റ്. അപ്പൊ അതിനകത്ത് കുറെ മെക്കാനിസംസും കൂടി നടക്കുന്നുണ്ട് എന്തിനു വേണ്ടിയിട്ട്, ഇതിന്റെ ഫിൽട്രേറ്റിന്റെ അളവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ അതിന് അതിനകത്തേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ അൾട്രാ ഫിൽട്രേഷനെ പറ്റിയിട്ട് നമുക്ക് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. എന്തുകൊണ്ടാണ് ഇത്രയും ഫാസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ഇത്രയും എഫിഷ്യൻ്റ് ആയിട്ട് ഇവിടെ ഒരു ഫിൽട്രേഷൻ നടക്കാൻ കാരണം, അതായത് അറീനൽ കോർപ്പസിലെ അത്രയും ഫിൽട്രേഷൻ നടക്കാൻ കാരണം, നമുക്കറിയാം ഗ്ലോമറുലസിന്റെ എൻഡോത്തീലിയൽ സെൽസും പോഡോസൈറ്റ്സിന്റെ പോഡോസൈറ്റ് എന്ന് പറയുന്ന ആ ഒരു റീജിയനും അതിന്റെ രണ്ടിന്റെ ഇടയിൽ കാണുന്ന ബേസ്മെന്റ് മെംബ്രെയിനും ഈ മൂന്ന് ലെയേഴ്സ് ക്രോസ് ചെയ്തിട്ടാണ് ഫിൽട്രേറ്റ് റീനൽ ട്യൂബ്യൂളിലേക്ക് എൻട്രി ചെയ്യുന്നത് നമുക്കറിയാം. ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഇതിനെ മാക്സിമം സ്ക്യൂസ് ചെയ്ത് ഇങ്ങനെ ഒരു അൾട്രാ ഫിൽട്രേഷൻ ഉണ്ടാക്കുന്ന ഒരു എഫക്റ്റീവ് ഫിൽട്രേഷൻ പ്രഷറാണ്. ആ എഫക്റ്റീവ് ഫിൽട്രേഷൻ പ്രഷർ എന്തൊക്കെയാണ്, അവിടുത്തെ എഫക്റ്റീവ് ഫിൽട്രേഷൻ പ്രഷർ ക്രിയേറ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ് ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. ദ അൾട്രാ ഫിൽട്രേഷൻ ഇറ്റ് ഒക്കേഴ്സ് ഡ്യൂ ടു എഫക്റ്റീവ് ഫിൽട്രേഷൻ പ്രഷർ. Effective filtration pressure, it is due to three factors. മൂന്ന് ഫാക്ടർ കൊണ്ടാണ് എഫക്റ്റീവ് ഫിൽട്രേഷൻ പ്രഷർ ഉണ്ടാകുന്നത്. വൺ ഈസ് ഗ്ലോമറുലർ ഹൈഡ്രോസ്റ്റാറ്റിക് പ്രഷർ. ഫസ്റ്റ് വൺ ഇറ്റ് ഈസ് ഗ്ലോമറുലാർ
hydrostatic pressure. എന്താ ഗ്ലോമറുലാർ ഹൈഡ്രോസ്റ്റാറ്റിക് പ്രഷർ എന്ന് പറയുന്നത്? നമുക്കറിയാം ഗ്ലോമറുലസ് എന്ന് പറയുന്നത് എന്താ, അഫറന്റ് ആൻഡ് എഫറന്റ് ആർട്ടീരിയൽ, ദ ടഫ്റ്റ് ഓഫ് കാപ്പിലറീസ് വിച്ച് ഈസ് കമ്മിങ് ഇൻ ദ ബുമാൻസ് ക്യാപ്സ്യൂൾ, ദാറ്റ് ഈസ് കോൾഡ് ആസ് ഗ്ലോമറുലസ് അല്ലേ. അതിനകത്ത് അഫറന്റ് ആർട്ടീരിയോളിൽ നിന്ന് എഫറന്റ് ആർട്ടീരിയോളിലേക്ക് കയറുമ്പോൾ എഫറന്റ് ആർട്ടീരിയോളിന്റെ ട്യൂബ് ചെറുതായതുകൊണ്ട് അവിടെ ഒരു പ്രഷർ ക്രിയേറ്റ് ചെയ്യുന്നു പറഞ്ഞു. ദാറ്റ് ഈസ് നത്തിങ് ബട്ട് ദ ഗ്ലോമറുലാർ ഹൈഡ്രോസ്റ്റാറ്റിക് പ്രഷർ. അതിനെയാണ് നമ്മൾ ഗ്ലോമറുലാർ ഹൈഡ്രോസ്റ്റാറ്റിക് പ്രഷർ എന്ന് പറയുന്നത്. This glomerular hydrostatic pressure is 60 mmHg. ഇത് 60 mmHg ആണ്. The pressure which is created inside the glomerulus when it is passing from the afferent arteriole to efferent arteriole. Afferent arteriole in efferent arteriole like a blood pass ചെയ്യുമ്പോൾ ഗ്ലോമറുലസിൽ ഉണ്ടാകുന്ന ഒരു ബ്ലഡ് പ്രഷർ ആണ് ഈ ഗ്ലോമറുലാർ ഹൈഡ്രോസ്റ്റാറ്റിക് പ്രഷർ എന്ന് പറയുന്നത്. അത് എന്തിനെ സഹായിക്കും? സ്ക്യൂസ് ചെയ്ത് ബ്ലഡ് എങ്ങോട്ട് എൻ്റർ ചെയ്യാൻ സഹായിക്കും? ബൊമാൻസ് ക്യാപ്സ്യൂളിലേക്ക് എൻ്റർ ചെയ്യാൻ സഹായിക്കും. നൗ നെക്സ്റ്റ് വൺ, ഇറ്റ് ഈസ് ബ്ലഡ് കൊളോയിഡൽ ഓസ്മോട്ടിക് പ്രഷർ. നെക്സ്റ്റ് ഫാക്ടർ ഇറ്റ് ഈസ് ഇന്ത് ബ്ലഡ് കൊളോയിഡ് ഓസ്മോട്ടിക് പ്രഷർ എന്ന് പറയുന്നത്. നമ്മളിപ്പോ ഫിൽട്രേഷൻ ഈ ഗ്ലോമറുലാർ ഹൈഡ്രോസ്റ്റാറ്റിക് പ്രഷർ കൊണ്ട് 60 mmHg പ്രഷർ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് കുറേ ബ്ലഡ് ഇങ്ങോട്ട് അതിന്റെ പ്ലാസ്മ ഇങ്ങോട്ട് സ്ക്യൂസ് ചെയ്ത് പുറത്തേക്ക് എടുത്തു. പുറത്തേക്ക് എടുത്തപ്പോൾ പിന്നെ ബ്ലഡ് കാപ്പിലറിയിൽ എന്തായി? ഓസ്മോട്ടിക് പ്രഷർ കൂടുതലായി അല്ലേ. കാരണം എന്താ, അവിടെ പിന്നെ ഉള്ളത് എന്താ, ദ ബ്ലഡ് സെൽസും കുറച്ച് പ്രോട്ടീൻസും മാത്രമേ ഉള്ളൂ. അപ്പൊ അതിനകത്ത് വെള്ളത്തിന്റെ ഒരു സ്കാർസിറ്റി ഉണ്ടാവും, അല്ലെങ്കിൽ പ്ലാസ്മയുടെ ഒരു സ്കാർസിറ്റി ഉണ്ടാവും. അതാണ് ബ്ലഡ് കൊളോയിഡ് ഓസ്മോട്ടിക് പ്രഷർ. അതായത് ആ ബ്ലഡിന് വെള്ളം വലിച്ചെടുക്കാനുള്ള ഒരു ടെൻഡൻസി മാത്രമേ ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ ദാറ്റ് വിൽ സപ്രസ് ദ മൂവ്മെന്റ് ഓഫ് വാട്ടർ ഫ്രം ദ ബ്ലഡ് കാപ്പിലറീസ് ടു ദ ബൊമാൻസ് ക്യാപ്സ്യൂൾ. അതായത് വെള്ളം തിരി ബൊമാൻസ് ക്യാപ്സ്യൂളിലേക്ക് ഇറങ്ങാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് അത് ട്രൈ ചെയ്യും. അപ്പൊ അതൊരു സ്ക്യൂസിങ് പ്രഷർ ആണോ? അല്ല, ജസ്റ്റ് ഓപ്പോസിറ്റ് ഫോർ ദ അൾട്രാ ഫിൽട്രേഷൻ. ആ അൾട്രാ ഫിൽട്രേഷൻ നടക്കാതിരിക്കാനുള്ള ഒരു പ്രഷറാണ്. ദാറ്റ് ഈസ് അറൌണ്ട് 32 mmHg. അപ്പൊ ഇത് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു പ്രഷർ ആയതുകൊണ്ട് ഞാൻ -32 mmHg എന്ന് എഴുതുന്നുണ്ട് കേട്ടാ. അതായത് ഇത് അൾട്രാ ഫിൽട്രേഷനെ ഫേവർ ചെയ്യുന്ന ഫാക്ടർ അല്ല. കാരണം ഇവിടെ ഇതിന്റെ ഉള്ളില് ബ്ലഡിന്റെ അംശം, ബ്ലഡില് വെള്ളത്തിന്റെ അംശം കുറയുമ്പോൾ ആ ബ്ലഡ് വെള്ളത്തിനെ വിട്ടു കൊടുക്കാതിരിക്കാനുള്ള ഒരു പ്രവണത കാണിക്കും, അല്ലെങ്കിൽ ആ വെള്ളം അല്ല ആ ബ്ലഡ് വെള്ളത്തിനെ അബ്സോർബ് ചെയ്തെടുക്കാനുള്ള ഒരു പ്രവണത കാണിക്കും. അതുകൊണ്ട് തന്നെ അത് അൾട്രാ ഫിൽട്രേഷനെ ഫേവർ ചെയ്യുന്നില്ല. സോ ഐ ആം ജസ്റ്റ് റെപ്രസെന്റിംഗ് ദാറ്റ് വേ മൈനസ് വാല്യൂ -32 mmHg. നൗ ദ തേർഡ് ഫാക്ടർ which will take part in this ultrafiltration, that is capsular hydrostatic pressure. എന്താ ക്യാപ്സുലാർ ഹൈഡ്രോസ്റ്റാറ്റിക് പ്രഷർ എന്ന് പറയുന്നത്? ബൊമാൻസ് ക്യാപ്സ്യൂളിന്റെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങി കഴിയുമ്പോൾ, അല്ലെങ്കിൽ പ്ലാസ്മ ഇറങ്ങി കഴിഞ്ഞു കഴിയുമ്പോൾ ബൊമാൻസ് ക്യാപ്സ്യൂൾ എന്തുകൊണ്ട് നിറയും? വെള്ളം കൊണ്ട് നിറയും, പ്ലാസ്മ കൊണ്ട് നിറയും. അപ്പൊ എന്താവും? ബൊമാൻസ് ക്യാപ്സ്യൂൾ ഇറ്റ് വിൽ അപ്ലൈ ആൻ ഓപ്പോസിറ്റ് പ്രഷർ ഇൻ സച്ച് എ മാനർ ദർ ഷുഡ് നോട്ട് ബി എനി എൻട്രി ഓഫ് വാട്ടർ, ഫർദർ എൻട്രി ഓഫ് വാട്ടർ ഇൻ ടു ദ ബൊമാൻസ് ക്യാപ്സ്യൂൾ. അതായത് ബൊമാൻസ് ക്യാപ്സ്യൂളിലേക്ക് മാക്സിമം വെള്ളം ഇറങ്ങിക്കഴിയുമ്പോൾ ഈ ഭാഗം എന്താവും? ആ ഫിൽട്രേഷൻ നടന്നതിന്റെ ഉള്ളിലേക്ക് പോരണം. അപ്പൊ അതിനു മുമ്പ് ഈ ഭാഗം ഫുള്ള് വെള്ളം കൊണ്ട് നിറയുന്നത്, ഈ ഭാഗമൊക്കെ പ്ലാസ്മ കൊണ്ട് നിറയും, അതായത് ഫിൽട്രേറ്റ് കൊണ്ട് നിറയും. അപ്പോ അത് ഇനിയും വെള്ളം അല്ലെങ്കിൽ ഇനിയും പ്ലാസ്മ അതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഓപ്പോസിറ്റ് പ്രഷർ അപ്ലൈ ചെയ്യും. ദാറ്റ് ഈസ് നത്തിങ് ബട്ട് ദ ക്യാപ്സുലാർ ഹൈഡ്രോസ്റ്റാറ്റിക് പ്രഷർ. ക്യാപ്സുലാർ ഹൈഡ്രോസ്റ്റാറ്റിക് പ്രഷർ വന്നിട്ട് 18 mmHg ആണ്. ഇതും എന്തിനെ പ്രിവെന്റ് ചെയ്യാണ്? അൾട്രാ ഫിൽട്രേഷൻ സപ്പോർട്ട് ചെയ്യല്ല ചെയ്യുന്നത്. ഒരു ഓപ്പോസിറ്റ് പ്രഷർ മേലേക്ക് ഉണ്ടാക്കി കൊടുക്കുക, ഇനി വേണ്ട ഇങ്ങോട്ട് പ്ലാസ്മേനെ കടത്തി വിടണ്ട എന്നുള്ള രീതിയിൽ അല്ലേ. അപ്പൊ ദാറ്റ് ഈസ് ഇറ്റ്സ് വാല്യൂ ഈസ് -18 mmHg. So here we can see the ultrafiltration, it occurs due to effective filtration pressure. The effective filtration pressure is due to glomerular hydrostatic pressure, blood colloid osmotic pressure, capsular hydrostatic pressure. ഇത് ഗ്ലോമറുലാർ ഹൈഡ്രോസ്റ്റാറ്റിക് പ്രഷർ പോസിറ്റീവ് പ്രഷറാണ്, ബാക്കി രണ്ടും നെഗറ്റീവ് പ്രഷറാണ്. സോ എഫക്റ്റീവ് ഫിൽട്രേഷൻ പ്രഷർ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ വി ക്യാൻ സി ഇറ്റ് ഈസ് 60 + -32 +
minus 18. That is equal to 60 minus 50. That is equal to 10 mm Hg. This is the effective filtration pressure. This effective filtration pressure kondana ivide endu nadakka ultrafiltration nadakka mansrayo appo ultrafiltration nadakkumbo 10 mm hg kondana ivide maximum filtration nadakkunnu ultrafiltration nadakkunnu ee 10 mm hg effective filtration pressure kondu nadakkunna ultrafiltration rate nammal nokkiyale ekadesham 125 ml urine has to be produced in 1 minute or 180 liter of urine has to be produced per minute. പക്ഷെ നമ്മൾ എലിമിനേറ്റ് ചെയ്യുന്ന യൂറിൻ എന്ന് പറയുന്നത് 1 or 1.5 liter ഓഫ് യൂറിൻ പെർ ഡേ അല്ലേ. നമ്മൾ ശരിക്കും ഒരു ഒന്നോ ഒന്നര ലിറ്റർ യൂറിൻ ആണ് ഒരു ദിവസം എലിമിനേറ്റ് ചെയ്യുന്നത്. So from the here we can understand the urine formation, it occurs not only with ultrafiltration, it occurs with tubular reabsorption and the tubular secretion. ഇതിന്റെ രണ്ടാമത്തെ സ്റ്റെപ്പ് ആണ് tubular reabsorption, അതായത് ഫിൽട്രേറ്റ് ചെയ്തു പോയ എക്സസ് പ്ലാസ്മ ആസ് വെൽ ആസ് ദ മിനറൽസ് ആസ് വെൽ ആസ് the nutrients, these all has to be reabsorbed back to the blood. Blood like reabsorb in the carried down. Adhe pole thanne we can see the tubular secretion. അതായത് ട്യൂബിന്റെ ഉള്ളിലേക്ക് ചില, അതായത് ഫിൽട്രേറ്റിന്റെ ഉള്ളിലേക്ക് നമുക്ക് വേണ്ടാത്ത ചില അയോണിക് സെക്രീഷൻസും വേണം. ദാറ്റ് ഈസ് ടു മെയിൻറ്റെയിൻ ദ ആസിഡ് അയോൺ ബാലൻസ് ഇൻ ദ ബോഡി. അയോണിക് ആൻഡ് ആസിഡ് ബേസ് ബാലൻസ് ഓഫ് ദ ബോഡി. ഫോർ ദാറ്റ് ദ സെക്രീഷൻ ഓഫ് സർട്ടൻ അയോൺസ് ഇറ്റ് വിൽ ഒക്കർ. ഇനി അതൊക്കെ എങ്ങനെയാണ് റീഅബ്സോർപ്ഷനും അതേപോലെ തന്നെ സെക്രീഷനും ഏതൊക്കെ പാർട്ടിലാണ് നടക്കുന്നതെന്നാണ് ഇനി നമ്മൾ അടുത്ത് പഠിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ റീനൽ കോർപ്പസിൽ നടക്കുന്ന അൾട്രാഫിൽട്രേഷൻ പറഞ്ഞു. അൾട്രാഫിൽട്രേഷൻ നടക്കുന്ന എഫക്റ്റീവ് ഫിൽട്രേഷൻ പ്രഷർ കൊണ്ടാണ്. എഫക്റ്റീവ് ഫിൽട്രേഷൻ പ്രഷറിനെ എഫക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അതിന് ഡിപ്പെൻഡ് ചെയ്യുന്ന മൂന്ന് ഫാക്ടേഴ്സ് ആണ് ഗ്ലോമറുലർ ഹൈഡ്രോസ്റ്റാറ്റിക് പ്രഷറും ബ്ലഡ് കൊളോയിഡൽ ഓസ്മോട്ടിക് പ്രഷറും കാപ്സുലാർ ഹൈഡ്രോസ്റ്റാറ്റിക് പ്രഷറും. അപ്പൊ എഫക്റ്റീവ് ഫിൽട്രേഷൻ പ്രഷർ വന്നത് 60 minus 32 minus 18, that is equal to 10 mm Hg we got. ആ 10 mm Hg കൊണ്ട് നമ്മുടെ ബോഡിയിൽ ഏകദേശം 180 ലിറ്റർ ഓഫ് യൂറിൻ ഹാസ് ടു ബി പ്രൊഡ്യൂസ് പെർ ഡേ. പക്ഷെ നമ്മൾ 1 or 1.5 liter യൂറിനും ഒരു ദിവസം എലിമിനേറ്റ് ചെയ്യുന്നുള്ളൂ. സോ വി ക്യാൻ സേ ദ യൂറിൻ ഫോർമേഷൻ ഡ്യൂറിംഗ് യൂറിൻ ഫോർമേഷൻ നോട്ട് ഓൺലി ദ ultrafiltration occurs, it occur reabsorption of the water and minerals as well as the nutrients. It occurs 99% and some tubular secretion also we can see if we clearly observe the excretory system or the nephron function. So where the reabsorption we will see. അപ്പൊ ഇവിടുത്തെ റീനൽ കോർപ്പസലിന്റെ ഭാഗം ആ ഫങ്ഷൻ കഴിഞ്ഞു കേട്ടോ. റീനൽ കോർപ്പസലില് ഫിൽട്രേഷൻ നടന്ന് അത് ബൊമാൻസ് കാപ്സ്യൂളിൽ കൂടെ പ്രോക്സിമൽ കൺവലൂട്ടഡ് ട്യൂബ്യൂളിലേക്ക് എൻറ്റർ ചെയ്തു. ഇനി പ്രോക്സിമൽ കൺവലൂട്ടഡ് ട്യൂബ്യൂൾ എവിടെയാ കാണുന്നത്? കിഡ്നിയുടെ കോർട്ടിക്കൽ റീജിയനിലാണ് പ്രോക്സിമൽ കൺവലൂട്ടഡ് ട്യൂബ്യൂൾ കാണാം. ഹിയർ വി ക്യാൻ സീ from the proximal convoluted tubule 70 to 80% of water it will be absorbed. ഏകദേശം 70 മുതൽ 80% വെള്ളത്തോളം ഇത് അബ്സോർബ് ചെയ്യും. ഇവിടെ അബ്സോർപ്ഷൻ ഇറ്റ് ടേക്ക് പ്ലേസ് ഫോർ എന്തിൻ്റെയൊക്കെ അബ്സോർപ്ഷനാണ് നടക്കുന്നത് എന്ന് ചോദിച്ചാല് ഇറ്റ് വിൽ റീ അബ്സോർപ്ഷൻ ഇറ്റ് ടേക്ക് പ്ലേസ് ഫോർ it occurs for nutrients, water, minerals, etc. For this the reabsorption it occurs, right? So reabsorption it occurs either actively or by passively. Active absorption nadakkam, passive absorption nadakkam. Okay, so here we can see this reabsorption of nutrients, water, minerals, these all things it occur actively ആണ് ഇത് റീഅബ്സോർപ്ഷൻ നടക്കുക. പക്ഷെ വെള്ളമൊക്കെ റീഅബ്സോർപ്ഷൻ നടക്കുന്ന ഇൻ ദ ഇനീഷ്യൽ സ്റ്റേജ് ഇറ്റ് വിൽ അണ്ടർഗോ പാസീവ്ലി, ബട്ട് ഇൻ ദ ഫൈനൽ സ്റ്റേജ് ഇറ്റ് വിൽ അണ്ടർഗോ ആക്റ്റീവ്ലി. അതേപോലെ മിനറൽസിന്റെ ഒക്കെ റീഅബ്സോർപ്ഷൻ ആണെങ്കിലും ആക്റ്റീവ്ലി ആണ് അത് പാസ് ചെയ്യുന്നത്. എന്തിനകത്തേക്ക്? വീണ്ടും ബ്ലഡിന്റെ ഉള്ളിലേക്ക് അല്ലെങ്കിൽ ബ്ലഡ് കാപ്പിലറീസിലേക്ക് പാസ് ചെയ്യുന്ന
actively in it. But nitrogenous waste, it will undergo passive diffusion. And the nitrogenous waste are high to lower concentration like move to yodo. Adunda in a nitrogenous waste, the rich and go together in the kanan kalila. Okay. So here we can say the tubular reabsorption, it occurs in different region in different way, like proximal convoluted tubule where we can see some mineral ions, it is reabsorbing as HCO3-, and salt is reabsorbed, that is sodium chloride. Water is reabsorbed in this region, that is around 70 to 80% of water is reabsorbed in this region, and we can see the nutrients as nutrients as glucose and amino acid is also reabsorbed in this region. Glucose and amino acid absorption will take place in which part of the kidney tubule? That is reabsorbed in the proximal convoluted tubule of the renal tubule. That is the answer. Right? So here, this HCO3- sodium chloride, water and nutrients, it will undergo reabsorption in the proximal convoluted tubule, and this is actively transported across the proximal convoluted tubule to the blood capillary. Blood capillary is what is the efferent artery. Efferent artery blood capillaries and diffusion nadakkan kazhivulla diffuse cheyda vellum amino acidum glucose okke thirichu keran kazhivulla endothelial cells kondu cover cheyidittulla blood vessels aanu adhi kuda pass cheya appo adinte ullilekku ad absorb cheyum endu ee parayna minerals ne nutrients ne adu pole enne amino acids ne okke ad absorb cheyum. Okay, vellathine okke absorb cheyum. Now we can see നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തേക്കുന്ന ഡയഗ്രാം അനുസരിച്ചിട്ട് പൊട്ടാഷ്യത്തിന്റെ റീഅബ്സോർപ്ഷൻ ആണ് അവിടെ കാണിച്ചിട്ടുള്ളത്. പക്ഷേ പൊട്ടാഷ്യം ഈ സെക്രീറ്റഡ് ഇൻസൈഡ് ദ ഫിൽട്രേറ്റ്, അതായത് പൊട്ടാഷ്യമൊക്കെ എക്സസ് ആയിട്ട് വരുന്നതാണ്. നമ്മുടെ പക്ഷേ അതിന്റെ എക്സ്പ്ലനേഷൻ കൊടുത്തേക്കുന്നിടത്ത് ദ ട്യൂബുലർ സെക്രീഷൻ ഇറ്റ് ഒക്കേഴ്സ് ഫോർ പൊട്ടാഷ്യം പ്രോട്ടോൺ ആൻഡ് അമോണിയ, ഹൈഡ്രജൻ അയോൺസ് ആൻഡ് അമോണിയ എന്നാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ നേരെ തിരിച്ച് വരച്ച് വെച്ചിട്ടുണ്ട്, അതൊന്ന് കറക്റ്റ് ചെയ്തോ കേട്ടോ. സോ ഹിയർ പൊട്ടാഷ്യം ഹൈഡ്രജൻ അയോൺസ് ആൻഡ് അമോണിയ വിൽ ബി സെക്രീറ്റഡ് ഇൻ ടു ദ ട്യൂബ്. എന്താ ട്യൂബിനകത്തേക്ക് സെക്രീറ്റ് ചെയ്യുന്ന പറയുന്നത്? ഈ ട്യൂബിൽ കൂടെ പോകുന്ന എലിമിനേറ്റ് ചെയ്ത് കളയാനുള്ള സാധനമാണ് അല്ലെ, ഫിൽട്രേറ്റ് ആണ്, യൂറിൻ ആണ്, അത് യൂറിനായിട്ട് മാറേണ്ടതാണ്. അപ്പൊ ഈ യൂറിനായിട്ട് മാറേണ്ട ഈ സാധനത്തിന്റെ ഉള്ളിലേക്ക് കുറെ മിനറൽ അയോൺസ് എൻറ്റർ ചെയ്യും. എവിടെന്ന്? ഇന്റർസെല്ലുലാർ സ്പേസ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഈ ഇതിന്റെ ഈ കിഡ്നി ട്യൂബിളിന്റെ ഇടയ്ക്കുള്ള ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ റീജിയനിൽ നിന്ന് അത് എൻറ്റർ ചെയ്യും. എന്തിനു വേണ്ടിയിട്ടാന്ന് വെച്ചാല് ടു മെയിൻറ്റെയിൻ ദ അയോണിക് ആസിഡ് ബാലൻസ് റേഷ്യോ ഇൻ ദ ബ്ലഡ്. ബ്ലഡിലകത്ത് അയോണിക് ആസിഡ് ബാലൻസ് റേഷ്യോ ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഒരു ഓസ്മോട്ടിക് പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന പൊട്ടാഷ്യവും ഹൈഡ്രജനും അമോണിയയും വീണ്ടും ട്യൂബിലേക്ക് സെക്രീറ്റ് ചെയ്യുന്നത്. സോ ഹിയർ പ്രോക്സിമൽ കൺവല്യൂട്ടഡ് ട്യൂബിൾ വെയർ മാക്സിമം റീഅബ്സോർപ്ഷൻ ടേക്ക് പ്ലേസ്. മാക്സിമം റീഅബ്സോർപ്ഷൻ നടക്കുന്നത് പ്രോക്സിമൽ കൺവല്യൂട്ടഡ് ട്യൂബിളിലാണ്. നൗ വി കാൻ സീ ദ നെക്സ്റ്റ് പാർട്ട് ഓഫ് ദിസ് കിഡ്നി ട്യൂബിൾ ഈസ് ഡിസെൻഡിംഗ് ലിംബ് ഓഫ് ലൂപ്പ് ഓഫ് ഹെൻലി ആൻഡ് അസെൻഡിംഗ് ലിംബ് ഓഫ് ലൂപ്പ് ഓഫ് ഹെൻലി. Descending limb of loop of Henle, flat epithelial tissue and it is permeable for water, and ascending limb of loop of Henle, it is made with the tubular epithelial tissue that is permeable to sodium chloride, it is not permeable to water. Appa ഇവിടെ ഡിസെൻഡിങ് ലിംബ് ഓഫ് ലൂപ്പ് ഓഫ് ഹെൻലി കൂടെ ഫിൽട്രേറ്റ് താഴത്തേക്ക് ഒഴുകുമ്പോൾ അസെൻഡിങ് ലിംബ് ഓഫ് ലൂപ്പ് ഓഫ് ഹെൻലി കൂടെ ഫിൽട്രേറ്റ് മേലേക്കാണ് ഒഴുകുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു കൗണ്ടർ കറന്റ് നമുക്ക് കാണാൻ കഴിയും, അതായത് ഓപ്പോസിറ്റ് ഫ്ലോ ഓഫ് ദിസ് ഫിൽട്രേറ്റ് വി കാൻ സീ. അതേപോലെ നമ്മൾ പഠിച്ചിട്ടുണ്ട് ദ descending vas arrecta, it passes through the ascending limb of loop of Henle. Ascending limb of loop of Henle ne surround cheedittu descending vas arrecta ne namukku kaanan pattum. Adhe pole descending limb of loop of Henle ne surround cheedittu namukku ascending vas arrecta kaanan pattum. Endha vas arrecta nu parayunnathu? Loop of Henle region il kaanana ബ്ലഡ് ക്യാപ്പിലറീസിനെ വാസ അറക്റ്റ എന്ന് പറയുന്നത്. ഈ ബ്ലഡ് ക്യാപ്പിലറീസിലേക്കല്ലേ റീഅബ്സോർപ്ഷൻ നടക്കേണ്ടത്? അപ്പൊ ഇവിടുന്ന് ഈ അസെൻഡിങ് ലിംബ് ഓഫ് ലൂപ്പ് ഓഫ് ഹെൻലിയുടെ അടുത്തേക്കിടെ പോകുന്ന വാസ അറക്റ്റ ഡിസെൻഡിങ് വാസ അറക്റ്റ ആയതുകൊണ്ട് അസെൻഡിങ് ലിംബ് ഓഫ് ലൂപ്പ് ഓഫ് ഹെൻലി വാസ അറക്റ്റയുടെ ഉള്ള ഫ്ലോ, ഫിൽട്രേറ്റിന്റെ ഫ്ലോയും ബ്ലഡിന്റെ ഫ്ലോയും നോക്കിയാൽ അതും എന്താണ് ഷോയിങ് കൗണ്ടർ കറന്റ് മെക്കാനിസം ഓർ കൗണ്ടർ കറന്റ് ഫ്ലോ വി ക്യാൻ സീ. അതുപോലെ ഡിസെൻഡിങ് ലിംബ് ഓഫ് ലൂപ്പ് ഓഫ് ഹെൻലിനെ സറൗണ്ട് ചെയ്തിട്ട് കാണുന്ന അസെൻഡിങ് വാസ അറക്റ്റയാണ്. അപ്പൊ എന്താണ് അസെൻഡിങ് വാസ അറക്റ്റ കൂടെ ബ്ലഡ് മേലേക്ക് പാസ് ചെയ്യുമ്പോൾ ഡിസെൻഡിങ് ലിംബ് ഓഫ് ലൂപ്പ് ഓഫ് ഹെൻലി കൂടെ ഫിൽട്രേറ്റ് താഴേക്കാണ് പാസ് ചെയ്യുന്നത്. അവിടെ എന്തുണ്ടാവും? ഒരു കൗണ്ടർ കറന്റ് ഉണ്ടാവും. അപ്പൊ ഈ കൗണ്ടർ കറന്റ് മെക്കാനിസം ദാറ്റ് വിൽ ഹെൽപ് ഇൻ ഫർദർ കോൺസെൻട്രേഷൻ ഓഫ് യൂറിൻ, ദ
that we will study in the next session. Okay. അപ്പൊ ഞാൻ ഇത്ര ഇങ്ങനെ പറഞ്ഞു വെച്ചാൽ എന്താന്ന് വെച്ചാല് അടുത്ത സെഷനിൽ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് അത് എളുപ്പമായിട്ട് മനസ്സിലാവും. അതിന് വേണ്ടിയിട്ടാണ്. Now we can see this loop of Henle, it is present in the medulla region of the kidney. കിഡ്നിയുടെ മെഡുല്ല റീജിയനിലേക്കാണ് ലൂപ്പ് ഓഫ് ഹെൻലി കാണുന്നത്. അതേപോലെ വി ക്യാൻ സീ ദ ഡിസ്റ്റൽ കൺവല്യൂട്ടഡ് ട്യൂബുൾ. ഡിസ്റ്റൽ കൺവല്യൂട്ടഡ് ട്യൂബുൾ വേർ ഓൾസോ വി ക്യാൻ സീ ദ അബ്സോർപ്ഷൻ ഓഫ് വാട്ടർ ആൻഡ് സർട്ടൻ മിനറൽസ് ആൻഡ് സം അയോൺസ്. ഓക്കെ, ഹിയർ സോഡിയം ക്ലോറൈഡ് അബ്സോർപ്ഷൻ ഇറ്റ് വിൽ ബി പ്രസന്റ്, എച്ച് സി ഒ ത്രീ മൈനസ് അബ്സോർപ്ഷൻ വിൽ ബി പ്രസന്റ് ആൻഡ് വാട്ടർ അബ്സോർപ്ഷൻ ഓൾസോ വിൽ ബി സീൻ ഇൻ ദിസ് റീജിയൻ. ദർ ഓൾസോ വി ക്യാൻ സീ ദ ട്യൂബുലർ സെക്രീഷൻ ആസ് potassium, hydrogen ions and ammonia. But the absorption, reabsorption and secretion in the distal convoluted tubule or the distal part of the kidney, that is conditional reabsorption. വേണമെങ്കിൽ മാത്രം reabsorb ചെയ്താൽ മതി. കണ്ടീഷണൽ റീഅബ്സോർപ്ഷൻ ആണ് ഈ ഡിസ്റ്റൽ കൺവലൂട്ടഡ് ട്യൂബിലും അതുപോലെ കളക്ടിംഗ് ഡക്റ്റിലും നടക്കുക. കളക്ടിംഗ് ഡക്ട് എങ്ങോട്ടായിരിക്കുന്നത്? മെഡുല്ല റീജിയനിലേക്ക് ആയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇവിടെ ഒരു കൗണ്ടർ കറന്റ് മെക്കാനിസത്തിൽ യൂറിൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന സമയത്ത്, കോൺസെൻട്രേഷൻ ഓഫ് യൂറിൻ, കോൺസെൻട്രേറ്റഡ് യൂറിൻ ഉണ്ടാകുന്ന സമയത്ത് ഈ കളക്ടിംഗ് ഡക്റ്റും അതിനെ ഹെൽപ്പ് ചെയ്യുന്നില്ല കേട്ടോ. കളക്ടിംഗ് ഡക്റ്റും ഈ പറയുന്ന യൂറിൻ കോൺസെൻട്രേഷനെ ഹെൽപ്പ് ചെയ്യുന്നില്ല. അതുപോലെ ഡിസ്റ്റൽ കൺവല്യൂട്ടഡ് ട്യൂബിളിൽ നമുക്ക് ജെക്സ്ട്രാ ഗ്ലോമറുലാർ അപ്പാരറ്റസ് പറഞ്ഞു. ജെക്സ്ട്രാ ഗ്ലോമറുലാർ അപ്പാരറ്റസിൽ ഇരിക്കുന്ന ജെക്സ്ട്രാ ഗ്ലോമറുലാർ സെൽസ് സെക്രീറ്റ് ചെയ്യുന്ന ഒരു ഹോർമോൺ ആണ് റെനിൻ അല്ലെ. ജെക്സ്ട്രാ ഗ്ലോമറുലാർ സെൽസ് സെക്രീറ്റ് റെനിൻ. ഈ ജെക്സ്ട്രാ ഗ്ലോമറുലാർ സെൽസ് സെക്രീറ്റ് ചെയ്യുന്ന റെനിൻ അത് എപ്പോഴാണ് സെക്രീറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാല് മാക്യുലർ ഡെൻസാർ റീജിയനിൽ ഇരിക്കുന്ന കൊളുംനാർ എപ്പിത്തീലിയൽ ടിഷ്യൂ. മറന്നിട്ടില്ലല്ലോ എന്താണ് എന്താണ് മാക്യുലർ ഡെൻസാർ എന്ന് പറയുന്ന കൊളുംനാർ എപ്പിത്തീലിയൽ ടിഷ്യൂ. That is a sensitive tissue. അതൊരു സെൻസിറ്റീവ് ടിഷ്യൂ ആണ്. അതായത് നമ്മുടെ ബ്ലഡ് ക്യാപ്പിലറീസിന്റെ ഉള്ളില് അല്ലെങ്കിൽ ബ്ലഡ് ക്യാപ്പിലറീസിന്റെ ഉള്ളില് ഓസ്മോട്ടിക് പ്രഷർ കുറഞ്ഞ, അതിന്റെ അർത്ഥം എന്താണ്? നമ്മുടെ റീഅബ്സോർപ്ഷൻ നന്നായി നടക്കുന്നില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്താ പറയാ, ബ്ലഡ് പ്രഷർ ഇൻസൈഡ് ദ ബ്ലഡ് ക്യാപ്പിലറീസ് ഇഫ് ഇറ്റ് ഈസ് ലെസ്. ഇപ്പൊ ഓസ്മോട്ടിക് പ്രഷർ അല്ലെങ്കിൽ ബ്ലഡ് പ്രഷർ കുറയുക എന്ന് പറഞ്ഞാൽ അവിടുത്തെ പ്ലാസ്മയുടെ കണ്ടന്റ് കുറവാണ്, നമ്മുടെ ബ്ലഡിന്റെ കണ്ടന്റ് കുറവാണെന്നാണ് അതിന്റെ അർത്ഥം അല്ലെ. അപ്പോ ഈ ബ്ലഡിന്റെ കണ്ടന്റ് കുറവാണെന്നുണ്ടെങ്കിൽ ബ്ലഡ് ടൂ മച്ച് റീഅബ്സോർപ്ഷൻ ഹാസ് ടു ബി ഓക്കെ, പിന്നെയും റീഅബ്സോർപ്ഷൻ നടക്കണം. പിന്നെ റീഅബ്സോർപ്ഷൻ നടക്കണമെങ്കിൽ അവിടെ ഡയറക്റ്റ് ഇതിന് എന്താ ചെയ്യാൻ കഴിയുക എന്ന് വെച്ചാൽ അൾട്രാ ഫിൽട്രേഷന്റെ റേറ്റ് കൂട്ടുക എന്നുള്ള ഒരൊറ്റ മാർഗ്ഗമുള്ളൂ. അൾട്രാ ഫിൽട്രേഷന്റെ റേറ്റ് കൂട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൽ കൂടെയുള്ള ഫിൽട്രേറ്റിന്റെ ഫ്ലോ, ഫിൽട്രേറ്റിന്റെ റീഅബ്സോർപ്ഷൻ അതൊക്കെ നമുക്ക് ഇൻക്രീസ് ചെയ്യാൻ കഴിയും. അൾട്രാ ഫിൽട്രേഷന്റെ റേറ്റ് കൂട്ടുന്നെങ്കിൽ എന്നറിയോ, ബ്ലഡ് ക്യാപ്പിലറീസിനെ കൺസ്ട്രക്ട് ചെയ്തിട്ടാണ്. അതായത് ഗ്ലോമറുലാർ ക്യാപ്പിലറീസ് ഇവിടെ വരുന്നുണ്ടല്ലോ, ആ ഗ്ലോമറുലസ് വരുന്നില്ലേ, ആ ഗ്ലോമറുലസ് റീജിയനിൽ ഇരിക്കുന്ന അഫറന്റ് ആർട്ടേരിയോളിനെയും എഫറന്റ് ആർട്ടേരിയോളിനെയും ഒന്നും കൂടെ കൺസ്ട്രക്ട് ചെയ്യും. എന്ന് പറഞ്ഞാൽ അവരെ ഒന്നും കൂടെ സ്ക്യൂസ് ചെയ്യും. അപ്പൊ എന്തായി, ഫിൽട്രേറ്റിന്റെ മോഡ് കൂടി. ഫിൽട്രേറ്റിന്റെ മോഡ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ റീഅബ്സോർപ്ഷൻ, ഇവിടുത്തെ കംപ്ലീറ്റ് പ്രോസസ്സും ഇൻക്രീസ് ആവും. എന്ന് പറഞ്ഞാൽ റീഅബ്സോർപ്ഷനും സെക്രീഷനും ഒക്കെ കൂടും. റീഅബ്സോർപ്ഷൻ കൂടുമ്പോൾ എന്താവും, നമ്മുടെ പ്ലാസ്മയുടെ കണ്ടന്റ് കൂടും. എന്തിന്റെ ഉള്ളിലെ? ബ്ലഡ് ക്യാപ്പിലറീസിന്റെ ഉള്ളിലെ. അപ്പൊ അങ്ങനെ ഒരു മെക്കാനിസം ആണ് ശരിക്കും പറഞ്ഞാല് ഈ ജെക്സ്ട്രാ ഗ്ലോമറുലാർ അപ്പാരറ്റസ്, ഇറ്റ് വിൽ റെഗുലേറ്റ് ദ അൾട്രാ ഫിൽട്രേഷൻ റേറ്റ് എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അവിടെ അൾട്രാ ഫിൽട്രേഷൻ റേറ്റ് കൂട്ടണം എന്നുള്ളത് നമ്മുടെ ബ്ലഡിന്റെ പ്രഷർ കുറയുമ്പോൾ, അതായത് ബ്ലഡ് ക്യാപ്പിലറീസിന്റെ ഉള്ളിൽ ബ്ലഡ് ഫ്ലോ ചെയ്യുന്ന ഇനഫ് പ്രഷറിലല്ല എന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജെക്സ്ട്രാ ഗ്ലോമറുലാർ അപ്പാരറ്റസ് ഇന്ന് സെക്രീറ്റ് ചെയ്യുന്ന റെനിൻ ഇറ്റ് വിൽ ഹെൽപ്പ് ഇൻ കൺസ്ട്രക്ടിങ് ദ ബ്ലഡ് വെസൽസ് ത്രൂ സം മെക്കാനിസം. ചില മെക്കാനിസം വഴി റെനിൻ അതിന് ബ്ലഡ് വെസൽസിന്റെ കൺസ്ട്രക്ഷന് സഹായിക്കും. ഇനി അതെങ്ങനെയാന്ന് നോക്കാം. മാക്യുലർ ഡെൻസർ റീജിയനിൽ ഇരിക്കുന്ന കൊളുംനാർ എപ്പിത്തീലിയൽ ടിഷ്യൂ ആണ് അത് സെൻസ് ചെയ്യുന്നത്. അതായത് പ്രഷർ സെൻസ് ചെയ്യാൻ കഴിവുള്ളത് ഈ മാക്യുലർ ഡെൻസർ റീജിയനിൽ ഇരിക്കുന്ന കൊളുംനാർ എപ്പിത്തീലിയൽ ടിഷ്യൂവിനാണ്. അത് സെൻസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജെക്സ്ട്രാ ഗ്ലോമറുലാർ സെൽസിന് മെസ്സേജ് കൊടുക്കുകയും റെനിനെ അത് സെക്രീറ്റ് ചെയ്യിപ്പിക്കുകയും ചെയ്യും. ഈ റെനിൻ വന്നിട്ട് ഇറ്റ് വിൽ ബിക്കം ആക്റ്റീവ്. സെക്രീറ്റ് ചെയ്യിപ്പിക്കല്ല, റെനിൻ ഇനാക്റ്റീവ് ഫോമിൽ അതിന്റെ ഉള്ളിൽ ഇരിക്കുന്നത് അതിനെ ആക്ടിവേറ്റ് ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുക. റെനിൻ ആക്റ്റീവ് ഫോമിൽ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്ലഡിന്റെ പ്ലാസ്മയിൽ കാണുന്ന ഒരു പ്രോട്ടീൻ ആണ് ആൻജിയോ ടെൻസിനോജൻ എന്ന് പറയുന്ന പ്രോട്ടീൻ. ഈ ആൻജിയോ ടെൻസിനോജൻ എന്ന് പറയുന്ന പ്രോട്ടീൻ നമ്മുടെ ലിവറിൽ സിന്തസൈസ് ചെയ്യുന്നതാണ് കേട്ടോ. പക്ഷെ അത് എവിടെ കാണുക? ബ്ലഡിന്റെ പ്ലാസ്മയിലാണ് കാണുക. ഈ ആൻജിയോ ടെൻസിനോജനെ ആൻജിയോ ടെൻസിൻ വണ്ണും
Then after that angiotensin 2 ആയിട്ട് കൺവേർട്ട് ചെയ്യും. ഈ ആൻജിയോടെൻസിൻ 2 വന്നിട്ട് ഇറ്റ് വിൽ സ്റ്റിമുലേറ്റ് ദ അഡ്രിനൽ കോർട്ടെക്സ് ടു പ്രൊഡ്യൂസ് അഡ്രിനൽ കോർട്ടെക്സിനെ സ്റ്റിമുലേറ്റ് ചെയ്യിപ്പിച്ചിട്ട് ആൽഡോസ്റ്റിറോൺ പ്രൊഡ്യൂസ് ചെയ്യിപ്പിക്കും. ആൽഡോസ്റ്റിറോൺ ഇറ്റ് വിൽ ഹെൽപ്പ് ഇൻ ദ ബ്ലഡ് കാപ്പിലറീസ് കൺസ്ട്രക്ഷൻ ഓഫ് ബ്ലഡ് കാപ്പിലറീസിനെ ഹെൽപ്പ് ചെയ്യുന്നത് ഈ പറയുന്ന ആൽഡോസ്റ്റിറോൺ ആണ്. ആൽഡോസ്റ്റിറോൺ ബ്ലഡ് കാപ്പിലറീസിനെ വീണ്ടും കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ അൾട്രാഫിൽട്രേഷൻ റേറ്റ് കൂടും, ഈ എൻറ്റയർ പ്രോസസ്സ് കുറച്ചും കൂടെ എൻഹാൻസ് ചെയ്യും, അതേപോലെ തന്നെ റീഅബ്സോർപ്ഷൻ ഒക്കെ ഇൻക്രീസ് ചെയ്യും. സോ ഹിയർ ദിസ് ഈസ് എ കണ്ടീഷണൽ റീഅബ്സോർപ്ഷൻ, ഇറ്റ് ഓക്കേഴ്സ് ഇൻ ദ ഡിസ്റ്റൽ കൺവലൂട്ടഡ് ട്യൂബുൾ ആൻഡ് ദ കളക്ടിംഗ് ഡക്ട്. കളക്ടിംഗ് ഡക്ടിലും ഡിസ്റ്റൽ കൺവലൂട്ടഡ് ട്യൂബുകളിലൊക്കെ കണ്ടീഷണൽ റീഅബ്സോർപ്ഷൻ ആണ്. അപ്പൊ കണ്ടീഷണൽ റീഅബ്സോർപ്ഷൻ നടക്കാനുള്ള ഒരു കാരണം ജെക്സ്ട്രാ ഗ്ലോമറുലർ അപ്പാരറ്റസ് ആണ്. ജെക്സ്ട്രാ ഗ്ലോമറുലർ അപ്പാരറ്റസിൽ ഇരിക്കുന്ന മാക്കുലർ ഡെൻസയ്ക്ക് അറിയാം നമ്മുടെ ബ്ലഡ് പ്രഷർ കൂടുന്നതും കുറയുന്നതും. അപ്പൊ ബ്ലഡ് പ്രഷർ കുറവാണെന്നുണ്ടെങ്കിൽ അൾട്രാ ഫിൽട്രേഷൻ റേറ്റ് കൂട്ടി അവിടുത്തെ റീഅബ്സോർപ്ഷൻ ഒക്കെ കൂട്ടേണ്ടതായിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് ഈ മാക്കുലർ ഡെൻസ റീജിയനിലിരിക്കുന്ന കൊളുമിനാർ സെൽസ് ഗ്ലോമറുലർ സെൽസിന് മെസ്സേജ് കൊടുക്കും ഫോർ ദ സെക്രീഷൻ ഓഫ് റെനിൻ. റെനിൻ ആക്റ്റീവാക്കി സെക്രീറ്റ് ചെയ്യും. റെനിൻ ആക്റ്റീവായി സെക്രീറ്റ് ചെയ്യുന്ന റെനിൻ ആൻജിയോടെൻസിനോജൻ വിച്ച് ഇസ് പ്രസന്റ് ഇൻ ദ ബ്ലഡ് പ്ലാസ്മ വിൽ ബി ആക്ടിവേറ്റഡ് ആൻഡ് ബൈ കൺവേർഷൻ ഇൻ ടു ആൻജിയോടെൻസിൻ 1 and 2. ആൻജിയോടെൻസിൻ 2 വന്നിട്ട് അഡ്രിനൽ കോർട്ടെക്സിനെ ആൽഡോസ്റ്റിറോണിനെ സെക്രീറ്റ് ചെയ്യാൻ സ്റ്റിമുലേറ്റ് ചെയ്യിപ്പിക്കും. ആൽഡോസ്റ്റിറോൺ ഇസ് വാസോ കൺസ്ട്രിക്ടർ. ആൽഡോസ്റ്റിറോൺ ഒരു വാസോ കൺസ്ട്രിക്ടർ ആണ്. അതേപോലെ തന്നെ കളക്ടിംഗ് ഡക്റ്റിൽ നിന്ന് യൂറിയയുടെ റീഅബ്സോർപ്ഷൻ നടക്കും. ഇഫ് ഇറ്റ് ഈസ് നീഡഡ് ടു ഫർദർ കോൺസെൻട്രേറ്റ് യൂറിൻ, അതും യൂറിന്റെ കോൺസെൻട്രേഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഒരു ഓസ്മോട്ടിക് ഗ്രേഡിയന്റ് അല്ലെങ്കിൽ ഒരു കൗണ്ടർ കറന്റ് മെക്കാനിസത്തിലെ ഒരു പാർട്ടാണ് ഈ യൂറിയനെ ഇങ്ങോട്ട് സെക്രീറ്റ് ചെയ്യിപ്പിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ യൂറിയനെ ഇങ്ങോട്ട് റീ അബ്സോർബ് ചെയ്യിപ്പിക്കുക എന്നുള്ളത്, കേട്ടോ, സെക്രീറ്റ് ചെയ്യല്ല റീ അബ്സോർബ് ചെയ്യിപ്പിക്കുക എന്നുള്ളത്. ദാറ്റ് ഐ എക്സ്പ്ലെയിൻ വെൻ ഐ സേ ദ കൗണ്ടർ കറന്റ് മെക്കാനിസം. സോ ദിസ് മച്ച് ഈസ് ക്ലിയർ. ഇനി വേറൊരു റെഗുലേറ്ററി മെക്കാനിസം കൂടെ ഉണ്ട്. നമ്മൾ ആന്റി ഡയൂറെറ്റിക് ഹോർമോൺ ഓർ വാസോപ്രസിൻ പഠിച്ചപ്പോൾ, അതായത് ഹൈപ്പോതലാമസിന്റെ സെക്രീഷൻ വിച്ച് ഈസ് പ്രസന്റ് ഇൻസൈഡ് ദ പോസ്റ്റീരിയർ പിറ്റ്യൂട്ടറി, ദാറ്റ് ഈസ് വാസോപ്രസിൻ ആൻഡ് ഓക്സിറ്റോസിൻ എന്നൊക്കെ പറഞ്ഞ് പഠിച്ച ഓർമ്മയില്ലേ, അതിനകത്ത് ആ വാസോപ്രസിൻ അല്ലെങ്കിൽ ആന്റി ഡയൂറെറ്റിക് ഹോർമോൺ ഓൾസോ പ്ലേ ഇൻ ദ ഡിസ്റ്റൽ പാർട്ട് ഓഫ് ദ കൺവല്യൂട്ടഡ് ട്യൂബ്യൂൾ, സോറി ഡിസ്റ്റൽ പാർട്ട് ഓഫ് ദ റീനൽ ട്യൂബ്യൂൾ ആസ് ഡിസ്റ്റൽ കൺവല്യൂട്ടഡ് ട്യൂബ്യൂൾ ആൻഡ് കളക്ടിംഗ് ഡക്ട്. കളക്ടിംഗ് ഡക്ട് നിന്നും ഡിസ്റ്റൽ കൺവല്യൂട്ടഡ് ട്യൂബ്യൂളിൽ നിന്നും പിന്നെയും വെള്ളത്തിന്റെ അബ്സോർപ്ഷൻ വേണം എന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മുടെ ഹൈപ്പോ തലാമസ് വർക്ക് ചെയ്യുകയും ദാറ്റ് വിൽ ഹെൽപ്പ് ഇൻ സെക്രേറ്റിംഗ് ദ ഹോർമോൺ ഓർ ഫ്രം ദ പോസ്റ്റീരിയർ പിറ്റ്യൂട്ടറി ദ ആന്റി ഡയൂറെറ്റിക് ഹോർമോൺ വിൽ ബി സെക്രേറ്റഡ് ഓർ റിലീസ്ഡ് ഔട്ട്, ദാറ്റ് വിൽ ഹെൽപ്പ് ഇൻ ഫർദർ റീഅബ്സോർപ്ഷൻ ഓഫ് വാട്ടർ ഫ്രം ദ ഡിസ്റ്റൽ കൺവല്യൂട്ടഡ് ട്യൂബ്യൂൾ ആൻഡ് കളക്ടിംഗ് ഡക്ട്. ഓക്കെ, അപ്പൊ ഇതാണ് യൂറിൻ ഫോർമേഷൻ. ഇറ്റ് ഒക്കേഴ്സ് ഇൻ ഡിഫറെന്റ് സ്റ്റെപ്സ് ഇൻ ഡിഫറെന്റ് റീജിയൻ. അപ്പൊ ഏറ്റവും കൂടുതൽ വാട്ടറിന്റെയും മിനറൽസിന്റെയും ന്യൂട്രിയൻസിന്റെ റീഅബ്സോർപ്ഷൻ നടക്കുന്ന പ്രോക്സിമൽ കൺവല്യൂട്ടഡ് ട്യൂബ്യൂളിൽ നിന്നാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ യൂറിൻ കോൺസെൻട്രേറ്റ് ആക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഡിസ്റ്റൽ കൺവല്യൂട്ടഡ് ട്യൂബ്യൂളിലെ യൂറിന്റെ റീഅബ്സോർപ്ഷൻ ഓഫ് ഫിൽട്രേറ്റ് നടക്കുന്ന ഡിസ്റ്റൽ കൺവല്യൂട്ടഡ് ട്യൂബ്യൂളിലെ റീഅബ്സോർപ്ഷൻ നടക്കുന്ന കണ്ടീഷണൽ റീഅബ്സോർപ്ഷൻ ആണ്. അതിനെ ഹെൽപ്പ് ചെയ്യുന്ന ജെക്സ്ട്രാ ഗ്ലോമറുലർ അപ്പാരറ്റസും ആന്റി ഡയൂറെറ്റിക് ഹോർമോണും ആണ്. അതേപോലെ കൗണ്ടർ കറന്റ് മെക്കാനിസം വഴി യൂറിൻ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് ടേക്ക് പാർട്ട് ചെയ്യുന്നതാണ് ഈ പറയുന്ന കളക്ടിംഗ് ഡക്ട്. Okay, so this is all about the urine formation, and for the urine formation the functions of different parts of the kidney tubule. ഇനി നമുക്ക് പഠിക്കേണ്ടത് മെക്കാനിസം ഓഫ് കോൺസെൻട്രേഷൻ ഓഫ് ദ ഫിൽട്രേറ്റ്. എങ്ങനെയാണ് വീണ്ടും നമ്മൾ ഫിൽട്രേറ്റിനെ ഒന്നും കൂടെ കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മുടെ യൂറിൻ്റെ അളവ് കുറച്ച് വെള്ളം കുറച്ച് റിലീസ് ആക്കുന്നത്, അതായത് നമ്മൾ വെള്ളം കുറച്ചൊക്കെ കുടിച്ചിട്ടുള്ളൂ, അപ്പൊ നമ്മുടെ ബ്ലഡ് പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം യൂറിൻ കോൺസെൻട്രേറ്റഡ് ആയിട്ട് എലിമിനേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നെക്സ്റ്റ് സെഷനിൽ നമുക്ക് പഠിക്കാം.